ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നമോ ഭഗവതേ ഭഗവതേ വാസുദേവായ. വാസുദേവായ. നമോ ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ രാമ ഹരേ ഹരേ. ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് ഏഴാമത്തെ അധ്യായം കഴിഞ്ഞു. 8ാമത്തെ അധ്യായം പരമപദ പ്രാപ്തി. അധ്യായം 8 പരമപദ പ്രാപ്തി. അതാണ് നമ്മുടെ 8ാമത്തെ അധ്യായം. അപ്പൊ നമ്മൾ ഇന്നലെ 7ാമത്തെ അധ്യായം പഠിച്ചു. ഭക്തിയോഗത്തിലെ ആദ്യത്തെ അധ്യായം. അത് എന്തൊക്കെയാണ് നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ കണ്ടത്? ഇതൊക്കെ പറഞ്ഞു. ശ്രവണത്തെ കുറിച്ച് പറഞ്ഞു അല്ലെ. നമ്മള് ശ്രവണം ഫസ്റ്റ് നവവിധ ഭക്തിയിലെ ആദ്യത്തെ അതാണ് എന്ത്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അതാണ് നവവിധ ഭക്തി. ഭാഗവതത്തിലെ ശ്ലോകമാണത്. അപ്പൊ അത് നമ്മൾ പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഓക്കെ, നമ്മൾ പഠിക്കും. ലെവൽ 2 ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും അതിനെ കുറിച്ച്. അപ്പൊ നമ്മൾ ആദ്യം നമുക്ക് വേണ്ടത് എന്താണ്? ശ്രവണം, ശ്രവിക്കുക എന്നുള്ളതാണ്. ഭഗവാനെ കുറിച്ച് പറയുന്നത് കേൾക്കുക, ഭഗവാൻ ഉപദേശിച്ച കാര്യങ്ങൾ കേൾക്കുക, ഭഗവാന്റെ കഥാശ്രവണം, അതായത് ഭാഗവതം ശ്രവിക്കുക. ഇത് രണ്ടും ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ എങ്ങനെ എന്ത് പറഞ്ഞു? നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഭഗവാൻ തന്നെ, നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവ് തന്നെ എന്ത് ചെയ്യും? നമ്മളെ ശുദ്ധീകരിക്കുന്നു പറഞ്ഞു അല്ലെ. നമ്മളായിട്ട് അതിന് സ്പെഷ്യലായിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മളിത് കേട്ടുകൊണ്ടേ ഇരുന്നാൽ മതി. വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളത് നമുക്ക് ഇന്നലെ ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെ വേറെന്ത് പറഞ്ഞു? ഭഗവാൻ ആരാധിക്കുന്ന 4 കൂട്ടരെ കുറിച്ച് കണ്ടു. ഭഗവാൻ ആരാധിക്കാത്ത 4 കൂട്ടരെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ദുഷ്കൃതികളും സുഹൃതികളും, അവരുടെ പേരില്ല. ദുഷ്കൃതികളായിട്ടുള്ള 4 കൂട്ടര്, സുഹൃതികളായിട്ടുള്ള 4 കൂട്ടരെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഭഗവാൻ പറഞ്ഞു ദേവന്മാരെ ആരാധിക്കുന്നവരാരാണെന്ന് പറഞ്ഞു. മൂഢന്മാരാണെന്ന് പറഞ്ഞു. ദേവന്മാരെ ആരാധിക്കുന്നവർ എവിടേക്കാ പോക? ദേവന്മാരുടെ ലോകത്തിലേക്കാണ് പോകുന്നത് അല്ലെ. ദേവലോകം എന്ന് വെച്ചാൽ എവിടെയാണ്? ഈ ഭൗതിക ലോകത്തിൽ തന്നെയാണ് അല്ലെ. സ്വർഗലോകം ഭൗതിക ലോകത്തിൽ തന്നെയാണ്. ഇപ്പൊ നമ്മള് ഭാഗവതത്തിൽ പറഞ്ഞു, ആ ഭൗതിക ലോകത്തിൽ പോയാൽ നമുക്ക് എന്തുണ്ട്? മരണമുണ്ട്. അപ്പൊ നമുക്ക് പോണ്ടത് എവിടേക്കാണ്? ഭഗവാൻ ആരാധിച്ചിട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക്, നമ്മുടെ സ്വന്തം വീട്ടിലേക്കാണ് നമുക്ക് പോണ്ടത്. ഇപ്പൊ നമ്മൾ പറഞ്ഞുള്ളൂ, ഭാഗവതത്തിൽ പറഞ്ഞു നിർത്തിയുള്ളൂ. അപ്പൊ നമ്മൾ എവിടേക്കാ പോകേണ്ടത്? സ്വധാമത്തിലേക്ക്. നമ്മുടെ ധാമം എന്ന് പറയുന്നത് ഭഗവാന്റെ ധാമമാണ്. നമ്മൾ അങ്ങോട്ടാണ് പോകേണ്ടത്. നമ്മളപ്പോ ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ വഴിതെറ്റി നമ്മൾ വേറെ വീട്ടിൽ പോയി കയറും. നമ്മൾ എവിടേക്കാ പോകേണ്ടത്? നമ്മുടെ വീട്ടിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു പോവാം. അതായത് ഭഗവാന്റെ ധാമത്തിലേക്കാണ് പോകേണ്ടത് എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു. അതുകൊണ്ട് ഭഗവാൻ പറയാണ് ദേവന്മാരെ ആരാധിക്കുന്നവരാരാണ്? മൂഢന്മാരാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ വേറെ എന്താ നമ്മൾ അതിൽ കണ്ടത്? ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. എല്ലാം ഭഗവാൻ പറഞ്ഞില്ല. നൂലിന്മേല് നൂലിന്മേല് കോർത്തിരിക്കുന്ന പോലെ ഭഗവാനാൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ കാണുന്നില്ല. നമുക്ക് മുത്ത് മാത്രമേ കാണുള്ളൂ, നൂല് കാണുന്നില്ല നമ്മളല്ലേ. ആ നൂലുമേലാണ് ആ മുത്തുകൾ മുഴുവൻ ഇരിക്കുന്നത്. നല്ല ഭംഗിയിൽ അടക്കി വെച്ചിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. അതേപോലെ തന്നെയാണ് നമുക്കൊന്നും അറിയുന്നില്ല. നമുക്ക് എന്താ തോന്നുന്നത്? ഈ പ്രപഞ്ചത്തിൽ ഓരോ കാര്യങ്ങൾ നമ്മൾ കാണുന്നു എന്നുള്ളൂ. പക്ഷെ എല്ലാം അത് ഭഗവാനില് നിറഞ്ഞു നിൽക്കുന്നതാണെന്ന് കണ്ടു. പിന്നെ വേറെ പിന്നെന്താ പറഞ്ഞത്? എല്ലാ ജീവാത്മാക്കളും എന്നെ അറിയാം, എല്ലാ ജീവാത്മാക്കളെയും എനിക്കറിയാം. എല്ലാവരെയും ഭഗവാൻ അറിയാൻ സാധിക്കും. എല്ലാവരെയും ഭഗവാൻ അറിയാം. ഭൂതം ഭാവി വർത്തമാനം സർവജ്ഞനാണ് ഭഗവാൻ. എല്ലാതും ഭഗവാൻ അറിയാം. എല്ലാ ജീവാത്മാക്കളെയും ഭഗവാൻ അറിയാം. പക്ഷെ ജീവാത്മാക്കൾക്ക് എന്തറിയില്ല? നമുക്കറിയില്ല. നമ്മുടെ ഉള്ളിൽ പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാന് നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ചെയ്യാൻ പോകുന്നതും ഒക്കെ ഭഗവാൻ അറിയാം. നമ്മുടെ ഉള്ളിലിരിക്കുന്ന സാക്ഷിയാണ് ഭഗവാൻ. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും സാക്ഷിയാണ്. പക്ഷെ നമുക്കറിയില്ലാരെ ഭഗവാനെ എന്നുള്ളതും നമുക്ക് പറഞ്ഞു തന്നു. ലാസ്റ്റ് ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തന്നു. ലാസ്റ്റ് ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാനെ എങ്ങനെ അറിയണം എന്ന് പറഞ്ഞ ഭൗതിക പ്രപഞ്ചത്തിന്റെ
ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാനെ നമ്മൾ എങ്ങനെ അറിയണം? ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തണം. അതുപോലെ തന്നെ എല്ലാ ദേവന്മാരുടെയും നിയന്താവാണ് ഭഗവാൻ, ഭൗതിക പ്രപഞ്ചത്തിന്റെ സർവ്വയജ്ഞങ്ങളുടെ നിയന്താവാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവർക്ക് എന്ത് സാധിക്കും? മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. നമുക്ക് വേണ്ടത് എന്താണ്? മരണസമയത്ത് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ മരണസമയത്ത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് നമ്മൾ അതായിട്ട് മാറുന്ന പറയുന്നത്. നമ്മൾ എന്തിനെ കുറിച്ച് ചിന്തിക്കുന്നു നമ്മൾ അതായിട്ട് മാറും. അപ്പൊ നമ്മ വിചാരിക്കും അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇപ്പൊ ഭഗവാനെ കുറിച്ച് ഓർക്കേണ്ട ആവശ്യമുണ്ടോ? ആ സമയത്ത് ഓർത്താ പോരെ എന്നല്ലേ, ഇപ്പോഴേ നമ്മൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കും. പക്ഷെ ഇപ്പോഴേ ചെയ്താലേ നമുക്ക് ആ സമയത്ത് എന്ത് വരുള്ളൂ? അത് ഓർക്കാനുള്ള ബുദ്ധി ആര് തന്നെ തരണം? ഭഗവാൻ തന്നെ തരണം. അത് തരണമെങ്കിൽ എന്ത് വേണം? നമ്മള് ഇപ്പോഴേ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം, എങ്കിലേ നമുക്ക് സാധിക്കുള്ളൂ. ആ സമയത്ത് നമുക്ക് അത് ഓർക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് പെട്ടെന്നൊരു കാര്യം നമുക്ക് ഓർക്കാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ജീവിക്കുന്ന സമയത്ത് നമ്മൾ ഓരോ സമയവും നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് കഴിച്ചു കൂട്ടണം. ചെയ്യുന്ന ഓരോ പ്രവർത്തികളും ഭഗവാന്റെ ചിന്തയാൽ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? മരണസമയത്ത് നമ്മൾ ഓർത്തില്ലെങ്കിലും ഭഗവാൻ നമ്മൾ ഓർക്കും. നമ്മൾ ഓർത്തില്ലെങ്കിലും നമ്മൾ വിചാരിക്കും ആ സമയത്ത് നമുക്ക് ഇങ്ങനെ പേടിച്ച് വിഷമിച്ച് ടെൻഷൻ, മരണം എന്ന് വെച്ചാൽ നമുക്ക് അറിയില്ല എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ ആ സമയത്ത് നമ്മൾ ഓർത്തില്ലെങ്കിൽ ആരോർക്കും? ഭഗവാൻ ഓർക്കും. നമ്മൾ പഠിക്കും പോകെ പോകെ ഉപനിഷത്തിൽ പഠിക്കുന്നുണ്ട് അതൊക്കെ നമുക്ക്. അപ്പൊ നമുക്കിന്ന് അധ്യായം 8 പരമപദപ്രാപ്തി. പരമപദപ്രാപ്തി എന്ന് വെച്ചാൽ എന്താണ്? പരമപദം പ്രാപിക്കുക. പരമമായ പദം ആരുടെ പദമാണ്? പരമമായത് ഭഗവാന്റെ അല്ലെ. പരമമായ പദം അത് പ്രാപിക്കാന്നുള്ളതാണ് ഈ അധ്യായത്തിൽ പരമപദത്തെ കുറിച്ചാണ് പറഞ്ഞത്. അതായത് ഭഗവാന്റെ പരമപദത്തിലെത്താ. എപ്പോഴെത്താ പരമപദത്തില്? ഭൗതിക ലോകം വിടിയും. എപ്പോഴാ പോവാത്? മരണശേഷം അല്ലെ. പരമപദത്തിൽ എപ്പോഴാണ് നമ്മള് മരണശേഷം നമുക്കിപ്പോ നിങ്ങളിപ്പോ എല്ലാവരും ഉണ്ടായിരുന്നോ ഭാഗവതം ക്ലാസ്സില്? ഉണ്ടായിട്ടില്ല. കുറച്ചു പേരുണ്ടായിട്ടുണ്ടാവുമല്ലോ. ഇപ്പൊ നമ്മളവിടെ എന്താ പറഞ്ഞ? യോഗിയെ കുറിച്ച്, അതായത് പരമാത്മാവിനെ ധ്യാനിക്കുന്ന യോഗിയുടെ മരണത്തിന് ശേഷമുള്ള യാത്രയെ കുറിച്ചാണ് നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഭാഗവതത്തില്. അപ്പോ അതില് നമ്മൾ കണ്ടു യോഗി എങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നെന്ന് പറഞ്ഞു. യോഗി ഓരോരോ ലോകങ്ങളിൽ കൂടെ കടന്ന് ബ്രഹ്മലോകത്തിൽ എത്തുന്നതായിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ. അങ്ങനെ മനസ്സിലായത് നിങ്ങൾക്ക്? അങ്ങനെയല്ലേ? പക്ഷെ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വേണ്ട. ഭക്തൻ എന്ത് ചെയ്യാം? നേരിട്ട് എവിടേക്ക് പോകാം? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു ഭക്തനെ സംബന്ധിച്ച് യോഗി പോണ പോലെ ഓരോരോ സ്റ്റേജസ്, ഓരോരോ തലങ്ങളിൽ, ഓരോരോ ലോകത്തിൽ കൂടെ കടന്നല്ല പോണത്. ഭക്തൻ എങ്ങനെയാ പോകാ? നേരെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഭക്തന് സാധിക്കും. അതാണ് വ്യത്യാസം വരുന്നത്. അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനായിത്തീരുന്നു. അപ്പൊ ആരാണോ അചഞ്ചലമായ ഭക്തിയോടുകൂടി ഭഗവാനെ ഭജിക്കുക, എങ്കിലാണ് നമുക്ക് എന്ത് സാധിക്കുക? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. അത് അധ്യായം 8 പരമപദപ്രാപ്തി. ശ്രീ ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. അർജുന ഉവാച കിം തത് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കി പ്രോക്ത അതിദൈവം കിമുച്യതേ. അപ്പോൾ എന്താ പറയുന്നത്? അർജുനൻ ചോദിക്കുകയാണ്. അപ്പൊ നമ്മള് 7ാമത്തെ അധ്യായത്തില് ലാസ്റ്റ് പറഞ്ഞ ശ്ലോകം സാധിഭൂതാദിദൈവം മാം സാധിയജ്ഞം ച വിദുഹു പ്രയാണകാലേ പിച്ചമ ദേവിദുർയുക്ത ചേതസഃ. അതിൽ പറയുന്നത് എന്താണ്? പറയുന്നുണ്ട് ഭഗവാനെ അറിയണമെന്ന് പറഞ്ഞു അല്ലെ. സാധിഭൂതാദി ദൈവം, സാധി യജ്ഞം, അതിനെ കുറിച്ച്. അപ്പൊ അതാണ് ഇവിടെ അർജുനൻ ആരോട് ചോദിക്കുന്നത്? ഭഗവാനോട് ചോദിക്കുന്നത്. കിം തദ് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കിം പ്രോക്ത അതിദൈവം കിമുച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്. എന്താ വിളിക്കുന്നത് ഭഗവാൻ ഇവിടെ? പുരുഷോത്തമ എന്നാ വിളിക്കുന്നത്. പുരുഷന്മാരിൽ ഉത്തമനായിട്ടുള്ളവൻ, അതായത്
സാധാരണ ഒരു വ്യക്തിയോടല്ല അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. ആരോടാണ്? ഈ തന്റെ സംശയങ്ങൾക്ക് ഉത്തരം നൽകാൻ അറിയുമെന്ന് ഉറപ്പുള്ള, ഉത്തരം നൽകാൻ സാധിക്കുമെന്ന് ഉറപ്പുള്ള ആ പരമാധികാരിയായിട്ടുള്ള മഹാപുരുഷനോടാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. പുരുഷോത്തമ എന്നാണ് വിളിക്കുന്നത് ഭഗവാനെ. എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഈ ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ് എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത് ഭഗവാന്റെ അടുത്ത്. ഇനി വീണ്ടും ചോദിക്കാണ്, അതിയജ്ഞ കഥം ഗോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോ സീനിയതാത്മഭിഹി. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അർജുനൻ ചോദിക്കാണ്. മധുസൂദന, മധു എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ടാണ് ഭഗവാൻ എന്ത് പറയുന്നത്? മധുസൂദന എന്ന് വിളിക്കുന്നത്. യജ്ഞദേവത ആരാണ്? പിന്നെ ഈ ശരീരത്തില് അദ്ദേഹം എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിയുടെ സേവനത്തിന് ചെയ്യുന്നവർക്ക് മരണവേളയില്, മരണസമയത്ത് അങ്ങയെ എങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നത്? അപ്പൊ ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുക. ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് മരണസമയത്ത് അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? ഇതൊക്കെയാണ് ആരിവിടെ ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മമുച്യത്തെ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സംചിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. അപ്പൊ ആത്മാവിന്റെ പുതിയൊരു പേരിവിടെ പറയാണ്, ബ്രഹ്മം. എന്താ പറഞ്ഞത്? അവിനാശിയും ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനായിട്ടുള്ള ആത്മാവിനെ നമുക്ക് എന്ത് പറയാം? ബ്രഹ്മം എന്ന് പറയാം. അപ്പൊ ഒരിക്കലും നശിക്കാത്ത ആത്മാവ്, ജീവാത്മാവിനെയാണ് ഇവിടെ ഭഗവാൻ എന്തെന്ന് പറയുന്നത്? ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബ്രഹ്മൻ എന്ന് പഠിച്ചു. ബ്രഹ്മം പരമാത്മാ ഭഗവാൻ. ആ ബ്രഹ്മൻ എന്ന് പറഞ്ഞത് പരമസത്യത്തിന്റെ രൂപമില്ലാത്ത ഭാവത്തിനാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ബ്രഹ്മം എന്ന് പഠിച്ചത്. ഇവിടെ പറയുന്ന ബ്രഹ്മം ആത്മാവിനെ നമ്മൾ എന്ത് പറയുന്നു? ബ്രഹ്മം എന്ന് പറയുന്നു എന്ന് ഭഗവാൻ പറയണം. അവിനാശിയും ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനായിട്ടുള്ള ആത്മാവിനെയാണ് എന്ത് പറയുന്നത്? ബ്രഹ്മം എന്ന് പറയുന്നത്. ഈ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി എന്ത് പറയുന്നു? ആധ്യാത്മം എന്നറിയപ്പെടുന്നു. അതായത് ജീവാത്മാവിന്റെ സ്വഭാവത്തെ എന്ത് പറയാം? അധ്യാത്മം എന്ന് പറയാം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി എന്ന് പറഞ്ഞ ആത്മാവിന്റെ സ്വഭാവമാണ് എന്ത്? അധ്യാത്മം എന്ന് പറയപ്പെടുന്നത്. പിന്നെ ജീവാത്മാക്കള് ആ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങള്, അല്ലെങ്കിൽ ആ ശരീരം നിലനിർത്താൻ വേണ്ടി ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നമുക്ക് എന്തു പറയാം? കാമ്യകർമ്മങ്ങൾ എന്ന് പറയാം. അപ്പൊ 3 കാര്യങ്ങൾ ഇവിടെ ഭഗവാൻ പറഞ്ഞു. അവിനാശിയായിട്ടുള്ള അതീന്ദ്രിയനായിട്ടുള്ള ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. അപ്പൊ ഒരിക്കലും നശിക്കാത്ത ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. ആത്മാക്കള് ഈ ശരീരം നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന, ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ, അല്ലെങ്കിൽ ആ ശരീരം നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തികളെയാണ് എന്ത് പറയുന്നത്? കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ 3 കാര്യങ്ങൾ പറഞ്ഞു. ഒരിക്കലും നശിക്കാത്ത ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെ അധ്യാത്മം എന്ന് പറയുന്നു. ഈ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ എന്ന് പറയുന്നു? കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ 3 കാര്യങ്ങൾ പറഞ്ഞു. ഒരിക്കലും നശിക്കാത്ത ആത്മാവ് ബ്രഹ്മം, ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം, ജീവാത്മാക്കളുടെ പ്രവർത്തികൾ, എന്തിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങള്? ഈ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് എന്ത്? കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്തത് പറയാണ്, അതിഭൂതം ക്ഷരോഭാവ പുരുഷശ്ചാതിദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹാവൃതാംബരം. ഹേ ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം, അല്ലെങ്കിൽ പ്രത്യക്ഷ പ്രപഞ്ചം എന്ന് പറയുന്നത്. അപ്പോൾ പറയുന്നു, അർജുനനോട് പറയാണ്, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയെ എന്ത് പറയാം? അതിഭൂതം എന്ന് പറയാം. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയെയാണ് അതിഭൂതം എന്ന് പറയുന്നത്. സൂര്യനും ചന്ദ്രനും ദേവന്മാരും എല്ലാം ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്ന് പറയപ്പെടുന്നു. അപ്പോ എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്നത്, സൂര്യനും ചന്ദ്രനും
മറ്റെല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അല്ലെങ്കിൽ വിരാട് രൂപമാണ് എന്ത്? അതിദൈവം എന്നറിയപ്പെടുന്നത്. പിന്നെ സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ അതിയജ്ഞൻ എന്നറിയപ്പെടുന്നു. ഇവിടെ 3 കാര്യങ്ങൾ പറഞ്ഞു. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതി അതിഭൂതം എന്നറിയപ്പെടുന്നു. സൂര്യനും ചന്ദ്രനും ദേവന്മാരും എല്ലാം ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്ന് പറയപ്പെടുന്നു. സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ, അതായത് ഭഗവാൻ തന്നെയാണ് ആര്? അതിയജ്ഞനായിട്ട് അറിയപ്പെടുന്നത്. ഭഗവാൻ തന്നെയാണ്, പരമാത്മാവായിട്ടുള്ള ഞാനാണ് ആര്? അതിയജ്ഞൻ എന്നും ഭഗവാൻ പറഞ്ഞവരാണ്. അപ്പോ ഇവിടെ എന്താ 3 കാര്യങ്ങൾ പഠിച്ച നമ്മള്? ഭൗതിക പ്രകൃതി, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന, സൂര്യനും ചന്ദ്രനും ദേവന്മാരും എല്ലാം ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അല്ലെങ്കിൽ വിരാട് രൂപത്തെയാണ് നമ്മൾ അതിദൈവം എന്ന് പറയുന്നത്. എല്ലാവരുടെ ഉള്ളിലും വാണരുളുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് ആര്? അതിയജ്ഞൻ എന്ന് അറിയപ്പെടുന്നതെന്നും ഭഗവാൻ നമുക്കൂടെ പറഞ്ഞു തരുന്നു. അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്ത കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവർ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. അപ്പൊ മരണസമയത്ത് ആരാണോ എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം വെടിയുന്നത് അവർക്ക് എന്ത് സാധിക്കും? എന്റെ ഭാവത്തെ ഉടൻ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല എന്നാ പറയുന്നത്. അതായത് മരണസമയത്ത് ആരാണോ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം വെടിയുന്നത് അവർക്ക് ഉടനെ തന്നെ ആരെ പ്രാപിക്കാൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് വേണം? മരണസമയത്ത് ഭഗവാനെ സ്മരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം വെടിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് നേരെ എവിടേക്ക് എത്താൻ പറ്റും? ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട് സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്ന് ഭഗവാൻ പറയുന്നു. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടൻ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തോടു കൂടി ദേഹത്യാഗം ചെയ്യുന്നവൻ അവന് ഉടനെ തന്നെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെ കൈക്കൊള്ളാനായിട്ട് സാധിക്കും. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും എങ്ങനെയുള്ളവരാണ്? പരമപാവനരാണ്. സ്മരണ എന്ന വാക്ക് സുപ്രധാനമാണ് ഇവിടെ. അപ്പൊ ഭഗവാൻ പരമപാവനനാണ്. ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നവർ, നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരാണ്. അതുകൊണ്ട് ഇവിടെ സ്മരണ എന്ന വാക്ക് സുപ്രധാനമായിട്ടാണ് ഇവിടെ പറയുന്നത്. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്ത ഒരു ജീവന് പവിത്രത ഇല്ലാത്തത് കൊണ്ട് എന്തിട്ടാവില്ല? കൃഷ്ണ സ്മരണ സാധ്യമാകില്ല. അപ്പൊ ഭക്തിപൂർവമായിട്ടുള്ളൊരു സേവനത്തിലൂടെ നമ്മൾ എന്ത് വേണം? കൃഷ്ണാവബോധം പുലർത്തി പോരണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവർക്ക് എന്തില്ല? പവിത്രതയില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് എന്തും സാധിക്കില്ല? കൃഷ്ണ സ്മരണയും സാധിക്കില്ല. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ തന്നെ കൃഷ്ണാവബോധം ശീലിക്കണം. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയതിനേക്കാൾ നേരെ വിപരീതമാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്. അതായത് നമ്മൾ എന്ത് ചെയ്യണം? ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്ക് തന്നെ നമ്മൾ കൃഷ്ണാവബോധം പരിശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അപ്പൊ നമ്മൾ മരണസമയത്ത് നമുക്ക് വിജയം കൈവരിക്കണം. വിജയം കൈവരിക്കാന്ന് വെച്ചാൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാന്റെ സ്മരണ അത്യാവശ്യമാണ്. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും നമ്മൾ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അത് നിരന്തരം നമ്മൾ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാകണം. തരോരിവ സഹിഷ്ണു എന്നാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഉദ്ദേശിക്കുന്നത്. അതായത് ഹരേ കൃഷ്ണ നാമം മന്ത്രം ജപിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. എങ്കിലും നമ്മളെല്ലാം സഹിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിക്കുന്ന തുടർന്നുകൊണ്ട് തന്നെ പോകണം. എന്നാൽ ജീവിതത്തിന്റെ അന്ത്യത്തിൽ കൃഷ്ണാവബോധത്തിലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. അപ്പൊ നമ്മളിപ്പോ നാമം ജപിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് പല തരത്തിലുള്ള തടസ്സങ്ങൾ വരും. നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങുമ്പോൾ പല വിഘ്നങ്ങൾ നമുക്ക് നേരിടാം. വീട്ടിൽ നിന്നാവാം, അല്ല ഓഫീസിൽ നിന്ന്, അങ്ങനെ പല രീതിയിൽ നമുക്കത് ചൊല്ലാതെ ഉറക്കം വന്നിട്ട് പാടുണ്ടാവില്ല. നമുക്കത് ചെയ്യാനായിട്ട് നമുക്ക് ഇരിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു ഇഷ്ടക്കേട്, മടി പോലെയൊക്കെ തോന്നും. അതായത് നമ്മൾ വിചാരിക്കാതെ തന്നെ നമുക്ക് പല തരത്തിലുള്ള തടസ്സങ്ങളായിട്ട് നമ്മുടെ മുന്നിൽ വരും. പക്ഷെ എന്നിട്ടും നമ്മൾ എന്ത് ചെയ്യണം? അതൊക്കെ സഹിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാന്റെ നാമം ജപിക്കാം. അങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ തടസ്സങ്ങളൊക്കെ തന്നെത്താൻ ഇല്ലാണ്ടായിട്ട് മാറുകയും ചെയ്യും.
അത് ജീവിതത്തിന്റെ അവസാനം ആ കൃഷ്ണാവബോധത്തോടുള്ള പ്രയോജനം നമുക്ക് അനുഭവപ്പെടുത്താൻ സാധിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടേയിരിക്കണം? നാമജപം തുടർന്നുകൊണ്ടേയിരിക്കണം. എത്ര തടസ്സങ്ങൾ വന്നാലും നമ്മൾ നാമജപം ചെയ്തുകൊണ്ടിരിക്കണം. സഹനശക്തി ഉണ്ടായിരിക്കണം നമുക്ക് എന്ന് പറയുന്നത്. അപ്പൊ എത്ര വിഘ്നങ്ങൾ വന്നാലും നമ്മൾ അതിനൊക്കെ നേരിട്ടുകൊണ്ട് ചെയ്തുകൊണ്ടേയിരിക്കാം. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദി കൗന്ദേയ സദാ തത്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായിട്ടും അതിനെ പ്രാപിക്കും. അപ്പോൾ ഒരു വ്യക്തി എന്തിനെ കുറിച്ചാണോ മരണസമയത്ത് ഓർക്കുന്നത്, അയാൾക്ക് എന്താണ്, തീർച്ചയായിട്ടും അയാൾ അതിനെ തന്നെ പ്രാപിക്കുമെന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ മരണസമയത്ത് നമ്മൾ എന്തിനെ കുറിച്ച് ചിന്തിച്ചോ നമ്മൾ അതിനെ പ്രാപിക്കും എന്നിവിടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്തെന്ന് ഇവിടെ പറയുന്നു. കൃഷ്ണ സ്മരണയോടെ ശരീരം ത്യജിക്കുന്നവൻ അതീന്ദ്രിയമായ ഭഗവത് പാദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിലെത്തും. അപ്പൊ മരണത്തിന്റെ നിർണായക നിമിഷത്തിൽ എന്താണ് നടക്കുന്നതെന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം വെടിയുന്നവർക്ക് എന്ത് സാധിക്കും? അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാന്റെ പരമപദം പോകാനായിട്ട് സാധിക്കും. നേരെ മറിച്ച് മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ടാണ് നമ്മൾ മരിക്കുന്നതെങ്കിലോ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. ഈ ജന്മത്തിൽ സ്വാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണ ഉദിക്കും. അപ്പോൾ നമ്മൾ ഈ ജന്മത്തില് നമ്മൾ ജീവിക്കുമ്പോൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് സ്വാത്വികമായ ഭാവത്തോടു കൂടി നമ്മൾ ജീവിക്കുകയാണ്. നിരന്തരം ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് അന്ത്യസമയത്ത് നമുക്ക് എന്തുണ്ടാവും? ഭഗവാന്റെ സ്മരണ ഉണ്ടാകും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. അപ്പൊ നമുക്കത് ആ അവസാന നിമിഷത്തിൽ നമുക്കത് സഹായകമാകുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. അപ്പൊ നമ്മൾ ഈ ജന്മത്തിൽ ആധ്യാത്മികമായിട്ട് ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്തുകൊണ്ട് പോകുന്ന വ്യക്തിയാണെങ്കിൽ അടുത്തൊരു ജന്മം അയാൾക്ക് എന്ത് ശരീരം ഉണ്ടാവില്ല? ഭൗതിക ശരീരം ഉണ്ടാവില്ല. ഭൗതിക ശരീരം ഉണ്ടാവില്ല എന്ന് വെച്ചാൽ എന്താണ് മനസ്സിലാക്കുക? നമുക്ക് പിന്നെ ഭൗതിക ലോകത്ത് ജീവിക്കണമെങ്കിലാണ് നമുക്ക് എന്ത് വേണ്ടത്? പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഭൗതിക ശരീരം വേണ്ടത്. അല്ലാത്തവർക്ക് എങ്ങനെയുള്ള ദേഹമായിരിക്കും കിട്ടുക? ആധ്യാത്മിക ദേഹമായിരിക്കും കിട്ടുക. അപ്പൊ നമുക്ക് എവിടെയായിരിക്കും നമ്മൾ ജീവിക്കുന്നത്? ആധ്യാത്മിക ലോകത്തിലായിരിക്കും ജീവിക്കുന്നത്. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന നാമജപമാണ് മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമമായ മാർഗം. അപ്പൊ മരണസമയത്ത് നമ്മുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കുന്ന ഒരു ഉത്തമമായ മാർഗം എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം. ആ മന്ത്രജപം കൊണ്ടാണ് നമ്മളെ ശരിയായ വഴിക്ക് തിരിക്കാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഒരു കഥ പറയുന്നത് ഭരത മഹാരാജാവിന്റെ കഥയാണ് പറയുന്നത്. ഭരത മഹാരാജാവ് അദ്ദേഹം വളരെ ശ്രേഷ്ഠനായിട്ടുള്ള വളരെ നല്ലൊരു രാജാവായിരുന്നു. എല്ലാവരും അസൂയപ്പെടുന്ന രീതിയിലുള്ള ഭരണം കാഴ്ചവെച്ച എല്ലാവിധ ഐശ്വര്യങ്ങളുള്ള രാജാവായിരുന്നു ഭരത മഹാരാജാവ്. ഭാര്യ, മക്കള്, എല്ലാ രീതിയിലും ഐശ്വര്യങ്ങൾ, രാജ്യത്തും സമൃദ്ധിയും അങ്ങനെയൊക്കെയുള്ള എല്ലാം കൊണ്ടും സമൃദ്ധിയോട് കൂടി രാജ്യം ഭരിച്ചൊരു രാജാവായിരുന്നു ഭരത മഹാരാജാവ്. അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ മുഴുവനാക്കിയതിനു ശേഷം നമ്മൾ പറയുന്നത് 4 ആശ്രമ വ്യവസ്ഥകള്, ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. അദ്ദേഹം അതേപോലെ തന്നെ ഭരണ ചുമതലയെല്ലാം മകനെ ഏൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം രാജ്യഭാരം എല്ലാം ഉപേക്ഷിച്ച് ആശ്രമത്തിൽ പോയിട്ട് അദ്ദേഹം ഭഗവാനെ ഭജിച്ചിരിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ ശേഷിച്ച കാലം എല്ലാതും ഉപേക്ഷിച്ച് ഭഗവാനെ ഭജിച്ചിരിക്കാനായിട്ട് അദ്ദേഹം പോയി. കാട്ടിൽ പോയി ആശ്രമത്തിൽ. അങ്ങനെ അവിടെ ചെന്ന് അദ്ദേഹം മറ്റുള്ള ഋഷിമാരോടൊപ്പം അദ്ദേഹം ഭഗവാനെ ഭജിച്ച് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ സേവനങ്ങളൊക്കെ ചെയ്ത് അവിടെ ആശ്രമത്തിൽ കഴിയാണ്. അങ്ങനെ കഴിയുമ്പോൾ ഒരു ദിവസം രാവിലെ പ്രഭാത കൃത്യങ്ങൾക്ക് വേണ്ടിയിട്ട് തടാകത്തിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു കരച്ചിൽ കേട്ട് നോക്കുമ്പോൾ ഒരു പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരു മാൻ അവിടേക്ക് ഓടി വരണം. അത് പേടിച്ച് ഓടി വരുന്നതായിട്ടാണ് ആര് കാണുന്നത്? ഭരത മഹാരാജാവ് കാണുന്നത്. അങ്ങനെ അത് ഭയങ്കര അവശതയായിരുന്നു ആ മാൻ. പക്ഷെ അത് ആ തടാകം നീന്തി കടക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ പെട്ടെന്നൊരു ഒച്ച കേട്ടപ്പോ രാജാവിന് മനസ്സിലായി ഒരു സിംഹത്തിൽ നിന്ന് രക്ഷപ്പെട്ടാണ് അത് ഓടി വരുന്നത് പേടിച്ചിട്ട്. പക്ഷെ നിർഭാഗ്യവശാൽ അത് വളരെ അവശതയായതുകൊണ്ട് തന്നെ അതൊരു കുഞ്ഞിന് ജന്മം നൽകി അത്
ചത്തുപോയി, ആ മാൻ ചത്തുപോയി. അപ്പൊ ഈ ഭരത മഹാരാജാവിന് ആ മാൻകുട്ടിയെ അവിടെ ഉപേക്ഷിച്ച് പോരാനായിട്ട് മനസ്സ് വന്നില്ല. രാജാവ് എന്ത് ചെയ്തു, ആ മാൻകുട്ടിയെയും കൂട്ടി ആശ്രമത്തിലേക്ക് വന്നു. കാരണം അതിനവിടെ ഇട്ട് പോയി കഴിഞ്ഞാൽ സിംഹം പിടിച്ചു തിന്നുമല്ലോ. അപ്പൊ അതുകൊണ്ട് അതിനെയും കൊണ്ട് ആശ്രമത്തിലേക്ക് പോന്നു. പിന്നീട് ഭരത മഹാരാജാവിന്റെ ശുശ്രൂഷയും ചിന്തയും എല്ലാം എന്തായിട്ട് മാറി, ഈ മാൻകുട്ടിയെ ശുശ്രൂഷിക്കാന്നുള്ളതായി മാറി. എല്ലാ സൗകര്യങ്ങളും ഭൗതികമായിട്ടുള്ള എല്ലാതും ഉപേക്ഷിച്ച് വന്നതാണ് രാജാവ്. പക്ഷെ ഇവിടെ വന്ന് ഈ ഒരു മാൻകുട്ടിയെ കിട്ടിയപ്പോൾ എന്തായി മാറി, കാരണം ആ മാൻകുട്ടിയോടൊരു സഹതാപം ആർക്ക് വന്നു, രാജാവിന് വന്നു. അപ്പോൾ ഈ രാജാവ് പ്രഭാത കൃത്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മറന്നു. ഏതൊരു സമയത്തും എന്ത് ചെയ്യും, ഈ മാൻകുട്ടിയുടെ പിന്നാലെ, ഈ മാൻകുട്ടിക്ക് എന്താണ് വേണ്ടത്, അതിനെന്താണ് ചെയ്തു കൊടുക്കേണ്ടത്, അത് മാത്രമായി ആരുടെ ചിന്ത, ഈ രാജാവിന്റെ ചിന്ത. മാൻകുട്ടി വളർന്ന് വലുതായി അതെന്ത് ചെയ്യും, കാട്ടിലേക്ക് പോകും. അത് കഴിഞ്ഞ് വൈകിട്ട് തിരിച്ചു വരും. അങ്ങനത്തെ ഒരു രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ രാജാവിനാണെങ്കിലോ വിഷമം, കാരണം മാനാണത് അല്ലെ, മാൻകുട്ടി വലുതാവുമ്പോൾ എന്താണ്, അത് മൃഗങ്ങളുടെ ഒപ്പം മറ്റുള്ള മൃഗങ്ങളൊപ്പം പോകും. അപ്പൊ ഇത് രാജാവിന് വളരെ പ്രയാസം. അങ്ങനെ ഒരു ദിവസം ഈ രാജാവ് നോക്കുമ്പോൾ ഈ മാൻകുട്ടിയെ കാണുന്നില്ല. അത് പോയിട്ട് തിരിച്ചു വരാതെ കാണുമ്പോൾ രാജാവ് അതിനെ അന്വേഷിച്ചു പോകുമ്പോൾ ഒരു കുഴിയിൽ വീണിട്ട് കാല് തെറ്റി വീണ് രാജാവ് അങ്ങനെ മരിക്കുകയാണ്. ആ മരിക്കുന്ന സമയത്ത് ആരെ വിളിച്ചുകൊണ്ടാണ് മരിക്കുന്നത്, ഈ മാൻകുട്ടിയെ, മാനിനെ വിളിച്ചുകൊണ്ടാണ് രാജാവ് മരണപ്പെടുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും, അടുത്ത ജന്മം മാനിന്റെ ജന്മമാണ് ആർക്ക് കിട്ടുന്നത്, ഭരത മഹാരാജാവിന് കിട്ടുന്നത്. അപ്പോൾ ഒരു മാനായിട്ട് ഭരത മഹാരാജാവിന് ജന്മം എടുക്കേണ്ടി വന്നു. പക്ഷേ അദ്ദേഹത്തിന് പൂർവജന്മത്തിൽ ചെയ്ത കാര്യങ്ങളെ കുറിച്ചുള്ള ഓർമ്മ ആർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഈ രാജാവിന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ തനിക്ക് മനസ്സിലായി താൻ മരണസമയത്ത് ഈ മാനിനെ കുറിച്ച് ചിന്തിച്ചത് കൊണ്ടാണ് തനിക്ക് എന്ത് വന്നത്, മാനിന്റെ ജന്മം എടുക്കേണ്ടതായിട്ട് വന്നത്. അദ്ദേഹം എന്തിനു വേണ്ടിയിട്ട് കൊട്ടാരവും എല്ലാതും ഉപേക്ഷിച്ച് പോയതാണ്, ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട്, ഭഗവാനെ ആരാധിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്നിട്ടാണ് അദ്ദേഹത്തിന് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്. അപ്പൊ രാജാവായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം അങ്ങനെ മാൻ എന്ത് ചെയ്തു, ആ ആശ്രമത്തിലേക്ക് വന്ന് അവിടെ മറ്റുള്ള ഋഷിമാര് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധയോടെ നോക്കി നിന്ന് അങ്ങനെ ആ മാനിന്റെ മരണശേഷം ആ മാൻ വീണ്ടും ആരായിട്ട് ജന്മെടുക്കും, ജഡഭരതനായിട്ട് ജന്മമെടുക്കണം. അപ്പൊ അദ്ദേഹത്തിന് അറിയാം താൻ മുന്നുള്ള ജന്മത്തില് താൻ അത് ആ മാനിനോടുള്ള ഒരു അനുകമ്പ കൊണ്ട്, അതുകൊണ്ടാണ് താൻ ആരായിട്ട് ജന്മം എടുത്തതെന്ന്, മാനായിട്ട്. അപ്പൊ അതുകൊണ്ട് പിന്നെ ബധിരനും മൂകനായിട്ട് അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. അതായത് തനിക്ക് ഇനി ഭൗതിക ലോകത്തിലൊന്നും വേണ്ട എന്നുള്ള രീതിയിലാണ് പിന്നെ ആര് പോകുന്നത്, ഭരത മഹാരാജ പോകുന്നത്. അതായത് നമ്മൾ മരണസമയത്ത് നമ്മൾ എന്തിനെ കുറിച്ചാണോ നമ്മൾ സ്മരിക്കുന്നത്, നമ്മൾ അതായിട്ട് മാറും എന്നുള്ളത് നമുക്കിവിടെ പറഞ്ഞു തരാണ്. പക്ഷേ ഭരത മഹാരാജാവിന് മുന്നേ ചെയ്തിട്ടുള്ള പുണ്യകർമ്മങ്ങളുടെ ഫലമായിക്കൊണ്ട് പൂർവ്വജന്മത്തിലെ കാര്യങ്ങൾ ഓർക്കാൻ സാധിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് അവിടെ എന്ത് സാധിച്ചു, ബുദ്ധിപരമായിട്ട് പ്രവർത്തിച്ച് വീണ്ടും ഒരു ജന്മം എടുക്കാതെ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അതുകൊണ്ട് എന്ത് ചെയ്യണം എല്ലാവരും എന്നാണ് ഭഗവാൻ പറയുന്നത്, തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുത്യച്ച മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ നീ എന്നെ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്നെ നിയത കർമ്മമായി യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നീ എന്നെ പ്രാപിക്കുമെന്നതിന്റെ സംശയമില്ല. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, അതുകൊണ്ട് നീ എന്ത് ചെയ്യണം, ശ്രീകൃഷ്ണ രൂപത്തിലായിരിക്കണം എന്നെ ഓർക്കേണ്ടത്. അപ്പൊ ഭഗവാൻ ഏത് രൂപത്തിൽ ഓർക്കണമെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. ഭഗവാനെ നമ്മൾ ഓർക്കേണ്ടത് ഏത് രൂപത്തിലാണ്, ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ടാണ് ഭഗവാൻ ഓർക്കേണ്ടത്. അതോടൊപ്പം നമ്മൾ എന്ത് ചെയ്യും വേണം, നമ്മുടെ നിയത കർമ്മങ്ങൾ, നമ്മളിവിടെ ഒരു ജന്മം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള നമ്മുടെ നിയത കർമ്മങ്ങളെല്ലാം നമ്മൾ ചെയ്യണം. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യണം. അതേപോലെ എല്ലാവരും അവരവരുടെ നിയത കർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ട് സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് മനോബുദ്ധികൾ എന്നെ ഉറപ്പിച്ചിരുന്നാൽ നിനക്ക് എന്ത് സാധിക്കും, എന്നെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചും പ്രസക്തമാണ്. അപ്പൊ അർജുനനോട് പറഞ്ഞു കൊടുത്ത ഈ കാര്യം അർജുനന് മാത്രം ബാധകമായിട്ടുള്ളതല്ല, ഈ ഭൗതികമായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ബാധകമായിട്ടുള്ള കാര്യമാണ് ഇപ്പൊ ഭഗവാൻ പറഞ്ഞു തന്നത്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളിൽ നിന്ന് പിന്തിരിയാൻ വേണ്ടിയിട്ട് ഭഗവാൻ ആരെയും പ്രേരിപ്പിക്കുന്നില്ല. എന്ത് വേണം, നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാൻ വേണം. ഒരാൾക്ക് ഈ പ്രവർത്തികൾ ചെയ്യുന്നതോടൊപ്പം
ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണം പുലർത്തുക. അപ്പൊ നമ്മൾ ഓരോരുത്തരും നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കടമകൾ നമ്മൾ ചെയ്യണം. ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സ്മരണം ചെയ്യണം, ഭഗവാൻ നാമം ജപിക്കണം, ഭഗവത് സ്മരണം പുലർത്തേം വേണം. അപ്പൊ ഭഗവാൻ തന്നെ പറയുന്നത് അതാണ്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നാമം ജപിക്കണം, ഭഗവാനെ സ്മരിക്കണം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നതിന് സംശയമില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ ഭൗതികമായ കൽമഷങ്ങൾ, ഭൗതികമായ ദുഃഖങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല. നമ്മുടെ മനസ്സും ബുദ്ധിമാരിൽ കേന്ദ്രീകരിക്കാൻ സാധിക്കും, ഭഗവാനിൽ കേന്ദ്രീകരിക്കാൻ സാധിക്കും. മാത്രമല്ല നമുക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ളതിനും യാതൊരു സംശയവും വേണ്ട. അഭ്യാസയോഗയുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ ആരാണോ എന്നെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് എന്നെ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് എന്നെ സ്മരിക്കുന്നത് ആരാണോ, അവർക്ക് എന്ത് സാധിക്കും? നിശ്ചയമായിട്ടും എന്നെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ പറയണം. അപ്പോൾ ആരായാലും ഭഗവാനെ ധ്യാനിക്കുക, മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നത് ആരായാലും അവർക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളത് ഭഗവാൻ ഇവിടെ പറയാണ്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ സ്മരിക്കേണ്ടതെന്ന് ഭഗവാൻ പറയാണ്. കവീം പുരാണ മനുശാസിതാരാം അണോരണീയാം സമനുസ്മരേത്യം സർവസ്യ ധാതാരമചിന്യ രൂപം ആദിത്യവർണം തമസാ പരസ്താത്. സർവജ്ഞൻ, ആദിപുരുഷൻ, സർവനിയന്താവ്, അണുവിനേക്കാൾ ചെറുത്, സകലതിന്റെയും പരിപാലകൻ, ഭൗതിക അനുമാനങ്ങൾക്ക് അതീതൻ, അചിന്യരൂപൻ, ഭൗതിക പ്രകൃതിക്ക് അതീതൻ, ആദിത്യ തേജസ്വിയായിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടതെന്ന് ഭഗവാൻ പറയുന്നു. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത്? സർവജ്ഞനാണ് ഭഗവാൻ, എല്ലാം അറിയുന്നതാണ് ഭഗവാൻ, ആദി പുരുഷനാണ് ഭഗവാൻ, എല്ലാറ്റിന്റെ നിയന്താവാണ് ഭഗവാൻ, അണുവിനേക്കാളും ചെറുത്, ഏറ്റവും ചെറുതാണ്, അണുവിനേക്കാളും ചെറുതാണ്, പിന്നെ സകലതിന്റെയും പരിപാലകൻ, എല്ലാവരെയും പരിപാലിക്കുന്നതും, ഭൗതിക അനുമാനങ്ങൾക്ക് അതീതൻ, നമ്മൾ ചിന്തിക്കുന്ന ഭൗതികമായ അനുമാനങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ, അചിന്യ രൂപൻ, നമ്മൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ് ഭഗവാന്റെ രൂപം, പിന്നെ ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്, പിന്നെ ആദിത്യ തേജസ്വി, ആദിത്യ തേജസ് എന്ന് വെച്ചാൽ സൂര്യന്റെ തേജസ്, ആദിത്യം എന്ന് വെച്ചാൽ സൂര്യന്റെ തേജസ്സുമായിട്ടുള്ള ആ വ്യക്തി, ഒരു വ്യക്തിയായിട്ടാണ് നമ്മളിവിടെ ആരാധിക്കേണ്ടത്? ഭഗവാനെ ആരാധിക്കേണ്ടത്. ഭഗവാൻ ദിവ്യനാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണെന്നും ഇവിടെ പറഞ്ഞു തരാണ്. എല്ലാ ദേവദേവതകളും എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്? ഭഗവാനെ ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നവരാണ് എല്ലാവരും. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ധ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സതം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗാനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമത്യത്തിൽ പ്രാണവായു നിർപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. ഇനി യോഗിയെ കുറിച്ചാണ് പറയുന്നത്. ഒരു യോഗി ഇപ്പൊ നമ്മൾ പറഞ്ഞ ഭാഗവതത്തിൽ പറഞ്ഞ അതേപോലെ തന്നെ യോഗി മരണസമയത്ത് യോഗാനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായിട്ട് എന്ത് ചെയ്യാ? പൂർണ്ണ ഭക്തിയോടുകൂടി, പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായു ഉറപ്പിച്ചുകൊണ്ട്, അപ്പൊ ഭ്രൂമധ്യത്തില്, അതായത് രണ്ട് പുരികങ്ങളുടെ സെന്ററിൽ പ്രാണവായു ഉറപ്പിച്ചുകൊണ്ട് ഭഗവാനെ സ്മരണ ചെയ്യുന്നവർക്ക് എന്ത് സാധിക്കും? തീർച്ചയായിട്ടും ഭഗവാനെ, പരമപുരുഷനെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അനന്യചേത സതതം യോ മാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിന. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗാനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. അപ്പൊ നിരന്തരം ഭഗവാനെ സ്മരിച്ചുകൊണ്ട്, ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന യോഗാനിഷ്ഠനും ഭഗവാൻ എപ്പോഴും എങ്ങനെയായിരിക്കും? സുപ്രാപ്യനായിരിക്കുമെന്ന് ഭഗവാൻ പറയാണ്. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമാം ഗത. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകിയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരമായി ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഭഗവാൻ പറയുന്നു,
ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖലോകമാണ്, ദുഃഖാലയമാണ് ഭൗതിക ലോകം എന്ന് ഭഗവാൻ പറയുന്നു. അസ്ഥിരമായിട്ടുള്ളതാണ് ഭൗതിക ലോകം എന്ന് ഭഗവാൻ പറയുന്നു. ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ച മഹാത്മാക്കൾക്ക് പൂർണ്ണത നേടാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് വീണ്ടും എന്ത് വരില്ല, ഈ ഭൗതിക ലോകത്തിലേക്ക്, ദുഃഖാലയമായിട്ടുള്ള ദുഃഖം നിറഞ്ഞ ഈ ഭൗതിക ലോകത്തിലേക്ക്, അസ്ഥിരമായ ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടി വരില്ല എന്നുള്ളത് ഭഗവാൻ പറയുന്നു. പിന്നെന്താ പറയുന്നത് ഭഗവാൻ? ആ ബ്രഹ്മ ഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യാത്തു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായിട്ടുള്ളത് വരെ ഓരോന്നും എന്തുണ്ട്? ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണങ്ങളായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിലെത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരില്ല. അപ്പൊ ബ്രഹ്മലോകം മുതല് ഈ ഭൗതിക ലോകത്തിൽ 14 ലോകങ്ങള്, ബ്രഹ്മലോകം മുതലുള്ള എല്ലാ ലോകങ്ങളും എന്തുണ്ട്? ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്, ദുരിതപൂർണമായിട്ടുള്ള സ്ഥലങ്ങളാണെന്ന് പറയാണ് ഭഗവാൻ. പക്ഷെ ഭഗവാന്റെ പരമപദത്തിൽ എത്തിക്കഴിഞ്ഞാലോ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല എന്ന് പറയുകയാണ്. അതായത് ബ്രഹ്മലോകത്തിലുള്ളവർക്കും എന്തുണ്ട്? മരണമുണ്ട്. എല്ലാ ലോകത്തിലുള്ളവർക്കും, ഭൂമിയിലുള്ളവർക്കും ഉണ്ട്, സ്വർഗത്തിലുള്ളവർക്കും, എല്ലാവിടെ ഉള്ളവർക്കും എന്തുണ്ട്? മരണമുണ്ട് എന്നുള്ളത് ഭഗവാൻ പറയുന്നു. പക്ഷെ ഭഗവാന്റെ ആ പരമപദത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ എന്തില്ല? മരണമില്ല. ഇനി ഭഗവാന്റെ ലോകത്തെ കുറിച്ച് പറയാണ്. അവ്യക്തോക്ഷര ഇത്യുക്ത സമാഹു പരമാം ഗതിം യം പ്രാപ്യന നിവർത്തന്തെ തഥാ മാ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്ന് അക്ഷയമെന്ന് വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എൻ്റെ ധാമം. അപ്പൊ ഭഗവാന്റെ ധാമം എങ്ങനെയാണ്? വേദാന്തികൾ, വേദമറിയുന്നവര് അവ്യക്തം എന്ന് വിശേഷിപ്പിക്കുന്നു. അതിനെക്കുറിച്ച് ആർക്കും അറിയാൻ സാധിക്കുന്നില്ല. അവ്യക്തമായിട്ടാണ് എല്ലാവരും പറയുന്നത്. അക്ഷയമായിട്ടുള്ളതാണ്, ഒരിക്കലും ക്ഷയിക്കാത്തതാണ് വിശേഷിപ്പിക്കുന്നതിന്. പരമമായ പ്രാപ്യസ്ഥാനമാണ്. ഒരിക്കൽ എത്തിച്ചേർന്ന പിന്നെ തിരിച്ചു വരേണ്ടതില്ലാത്തതാണ് എന്ത്? ഭഗവാന്റെ ധാമം. അവിടെ ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തില്ല? തിരിച്ചു വരേണ്ട ആവശ്യം വരുന്നില്ല. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിതം വിധിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാധരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾക്ക് സനാതനമായ പരമധാമത്തിലെത്താനും സാധിക്കും. അപ്പോൾ ഭഗവാൻ പറയുന്നത്, നമ്മളിപ്പോ ഭക്തിമാർഗം സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള പുണ്യങ്ങളൊന്നും നമുക്ക് നഷ്ടപ്പെടില്ല. ഇപ്പൊ നമ്മൾ വേദപഠനം ചെയ്യുന്നത്, യജ്ഞങ്ങൾ ആചരിക്കുന്നത്, ദാനം ചെയ്യുന്നത്, കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നത്, ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ഫലങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടാണ്, പുണ്യഫലങ്ങൾ. അപ്പൊ പറയുന്നു, ഭക്തിമാർഗം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് നഷ്ടപ്പെടുന്നില്ല. അതായത് വേദപഠനം ചെയ്താലും, യജ്ഞാചരണം ചെയ്താലും, ദാനം ചെയ്താലും, കാമ്യകർമ്മങ്ങൾ ചെയ്താലും കിട്ടുന്ന ഫലം നമുക്ക് എന്തുകൊണ്ട് മാത്രം കിട്ടും? വേദപഠനം മാത്രം ചെയ്തതുകൊണ്ട് കിട്ടും. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഒരു ഭക്തന് നേടാൻ സാധിക്കും. മാത്രമല്ല അയാൾക്ക് ലാസ്റ്റ് എന്തും കൂടി പറ്റും? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കും. ഇപ്പൊ നമ്മളല്ലാത്ത കാര്യങ്ങൾ, പുണ്യകർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഫലങ്ങൾ കിട്ടുന്നല്ലാതെ, ഇപ്പൊ വേദപഠനം ചെയ്താലും, യജ്ഞങ്ങൾ ആചരിച്ചാലും, ദാനം ചെയ്താലും അതിന്റെ ഫലം നമുക്ക് കിട്ടും, പുണ്യഫലങ്ങൾ കിട്ടും എന്നല്ലാതെ നമുക്ക് എവിടേക്ക് പോകാൻ പറ്റില്ല? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ പറ്റില്ല. പക്ഷെ ഭഗവത് സേവനം ചെയ്യുകയാണെങ്കിലോ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന്റെ ഫലവും കിട്ടും, പ്ലസ് ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് പോകാനും സാധിക്കും. അപ്പൊ എന്താണ് നല്ലത്? ഭക്തിയോടുകൂടി ഭഗവത് സേവനം ചെയ്യുന്നതാണ് നല്ലത്. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് തന്നെ 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്യാധങ്ങളെയും പിന്നിട്ട് കളയാമെന്നതാണ് കൃഷ്ണാവബോധത്തിന്റെ മഹാമനോഹാരിത. അപ്പൊ കൃഷ്ണാവബോധത്തിൽ നിന്നുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഈ 4 ആശ്രമ വ്യവസ്ഥകളുടെ കർക്കശ വ്യാധങ്ങളെയും പിന്നിട്ട് കളയാൻ സാധിക്കും. ഭഗവാനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും, കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമങ്ങൾ, ലീലകൾ എന്നിവയെ കുറിച്ചും എല്ലാമുള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞു മാറും. അതെല്ലാം ഒഴിഞ്ഞു കിട്ടിയാല് ഭക്തന് പഠനത്തിൽ തികച്ചും മനസ്സുറപ്പിക്കുക. അപ്പൊ നമ്മള് ഭക്തനുമായിട്ടുള്ള സഹവാസം തുടർന്നുകൊണ്ടേ പോകുക. ഇപ്പൊ നമ്മള് സത്സംഗം വേണമെന്ന് പറയുന്നത് എന്താണ്? ഭക്തന്മാരുമായിട്ടുള്ള ബന്ധമാണ് അവിടെ. ആ ഭക്തന്മാരുമായിട്ടുള്ള ബന്ധം തുടർന്നു കൊണ്ട് പോകുമ്പോൾ നമുക്ക് അവിടെ എന്തിനുള്ള അവസരം കിട്ടും? ഭഗവാനെ സേവിക്കാനുള്ള അവസരം കിട്ടും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാം?
നമ്മുടെ തെറ്റിദ്ധാരണകളെല്ലാം മാറ്റാൻ സാധിക്കും. അതായത് ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ച് ഉള്ള തെറ്റിദ്ധാരണകളെല്ലാം മാറിക്കിട്ടും. അത് മാറിക്കിട്ടുമ്പോൾ ഭഗവാന്റെ പഠനത്തിൽ നമുക്ക് മനസ്സുറപ്പിക്കാനും സാധിക്കും. ഗീതാ പഠനത്തിൽ ആനന്ദം വളരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അതിൽ ആനന്ദം വരുന്നതനുസരിച്ച് നമുക്ക് എന്ത് അനുഭവപ്പെടും? കൃഷ്ണാവബോധം. ഗീത ആനന്ദം വളരുമ്പോൾ കൃഷ്ണാവബോധം നമുക്ക് എപ്പോഴും അനുഭവപ്പെടും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമപ്രേമ ഭാവം മുളകുന്നു. അപ്പൊ അതിന്റെ കൃഷ്ണാവബോധത്തിന്റെ ഉച്ചകോടിയാണ് എന്ത്? പ്രേമഭാവം. ആ പ്രേമഭാവത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. ജീവിതത്തിന്റെ ഈ പരിപൂർണതാവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തൻ ഉയർത്തപ്പെടുന്നത്. അപ്പൊ ഒരു ഭക്തന് ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് പ്രവേശനം കിട്ടുന്നത് എപ്പോഴാണ്? ഒരു ഭക്തൻ പ്രേമഭാവത്തിലെത്തുമ്പോഴാണ് ഗോലോക വൃന്ദാവനത്തിലേക്ക് പ്രവേശനം കിട്ടുന്നത്. അവിടെയാണ് ഒരാൾ എന്തിന് ശാശ്വതമായിട്ട് ആനന്ദിക്കുന്നത്. എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തിൽ എത്തുമ്പോഴാണ് ശാശ്വതമായിട്ട് ആനന്ദം അനുഭവിക്കുന്നത്. ഇനി ഗോപീചന്ദനത്തെ കുറിച്ചാണ് പറയുന്നത്. ഗോപീചന്ദനം എന്ന് പറയുന്നത് ദ്വാരകയിലെ ഒരു മണ്ണിനെ, ദ്വാരകയിലും വൃന്ദാവനത്തിലൊക്കെ കാണുന്ന ഒരു മണ്ണാണ് ഗോപീചന്ദനം. ഗോപീചന്ദനം ധരിച്ചു കഴിഞ്ഞാൽ ഭൂതപ്രേത പിശാചുകൾ നമ്മളെ സമീപിക്കില്ല. അപ്പൊ ഗോപീചന്ദനം ധരിച്ച നമുക്ക് എന്തുണ്ടാവില്ല? ഭൂതപ്രേത പിശാചുകളൊന്നും നമ്മളെ സമീപിക്കില്ല. പിന്നെ ഗോപീചന്ദനത്തിന്റെ മഹാത്മ്യം കേൾക്കുന്ന വ്യക്തി എല്ലാ തരത്തിലുള്ള കർമ്മബന്ധങ്ങളിൽ നിന്നും മുക്തനാകും. അപ്പൊ ഗോപീചന്ദനം ധരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ തരത്തിലുള്ള കർമ്മബന്ധനങ്ങളിൽ നിന്നും നമുക്ക് മോചനം നേടാൻ സാധിക്കും. ഗോപീചന്ദനം ധരിക്കുന്ന ആൾക്ക് ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കും. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കും. പിന്നെ ഗോപീചന്ദനം ധരിച്ച വ്യക്തിയുടെ അടുത്തേക്ക് ആര് വരില്ല? യമരാജൻ വരില്ല. ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനും ആ വ്യക്തിക്ക് സാധിക്കും. അപ്പോൾ യമരാജൻ വരില്ല എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം നമുക്ക് മരണമില്ല എന്നാണോ ഗോപീചന്ദനം ധരിച്ചാല്? അല്ല. എന്താണ്? നമുക്ക് യമലോകത്തിലേക്ക് പോകേണ്ട, നമുക്ക് എവിടേക്ക് പോകാം? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇതിലെ പറയുന്നത് ഗർഗസംഹിതയിൽ പറയുന്നതാണിത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗുരു പ്രേമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ.